ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാനിന്ന് ഒരു സൂപ്പർ ഇറാനി പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് 1 ഗ്ലാസ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഈ ഗ്ലാസ്സിൽ തന്നെയാണ് അളന്നെടുക്കുന്നത്. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. അതിൽ തന്നെ ഒരു 3/4 ഗ്ലാസോളം സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഫില്ലിങ്ങിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടത് ഒരു 3 സവാള ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില വളരെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്, കുറച്ച് മല്ലിയില, പിന്നെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തത്, ഒരു 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല. ഇനി ഞാൻ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായതിന് ശേഷം ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ക്യാരറ്റ് ചേർക്കുന്ന സമയത്ത് പോളയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏതായാലും മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തിട്ട് ഇനി അധികം നേരം വഴറ്റണ്ട. നമുക്കിതിലേക്ക് ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പിച്ചിയെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മസാല ഒന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പഴയ പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് പോള കുക്ക് ചെയ്യാനുള്ള പാൻ വെക്കുന്നത്. അതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് പാനിൻ്റെ എല്ലാ സൈഡിലേക്കും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബാറ്റർ എടുത്തിട്ട് അതിൻ്റെ പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അധികം നേരമൊന്നും കുക്ക് ചെയ്യരുത്, ഒരു 2-3 മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. മസാല അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അധികം സൈഡിലേക്ക് ആവാതെ സെൻറ്ററിലേക്ക് തന്നെ നന്നായിട്ട് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ബാറ്റർ കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. നന്നായിട്ട് കവർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാറ്റർ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൊത്തത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള മസാല കൂടെ ചേർത്ത് കൊടുക്കണം. മസാല എല്ലാ സൈഡിലേക്കും വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഞാൻ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, ഞാനൊന്ന് ഗാർണിഷിങ്ങിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. ഞാനൊരു പീസ് തക്കാളി വളരെ ചെറുതാക്കി കട്ട് ചെയ്തത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം നമുക്ക് മല്ലിയില കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 25-30 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. പോള നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകൾ ഭാഗം കാണുമ്പോൾ കുക്കാവാത്ത പോലെയാണ് തോന്നുക, പക്ഷെ ഇത് കുക്കായിട്ടുണ്ട്. ഞാനൊന്ന് ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് നല്ലൊരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കണം. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാൻ ആ പാനിലേക്ക് തന്നെ മറച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറച്ചിട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ സൂപ്പർ ഇറാനി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.